കോതമംഗലം തങ്കളത്ത് ലാക്കാസ റെസിഡൻസി പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. തങ്കളം ബൈപ്പാസിലെ പ്രവാസി ടവറിലാണ് ലാക്കാസ റെസിഡൻസി പ്രവർത്തനം ആരംഭിച്ചത്. ആന്റണി ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഇവിടെ ഈ തുടക്കം കുറിച്ചിട്ടുള്ള ലാക്കാസ റെസിഡൻസി, പ്രത്യേകിച്ച് കോതമംഗലം, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഇവിടെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ മൂന്നാറിലേക്കുള്ള യാത്രക്കാരുടെ പോകുന്ന വഴി കൂടിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സാധ്യതയുള്ള ഒരു സംരംഭവും മേഖലയുമാണ്. ഒരു ചെറുപള്ളിയിലെ നമ്മുടെ ഫാദർ ഇവിടെയുണ്ട്. ഒരു വലിയ ചരിത്രം ഇവിടെ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏഷ്യൻ ഇന്ത്യ റെക്കോർഡ് ഓഫ് ബുക്കുകളിൽ ഇടം നേടിയിട്ടുള്ള നീന്തൽ താരം മുഹമ്മദ് ആസിം വെളിമണ്ണ, മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ഇ കെ ശിവൻ, ടി യു കുരുവിള, പി എം മജീദ്, സിന്ധു ഗണേശൻ, കെ എ നൌഷാദ്, എം എ മുഹമ്മദ്, പി കെ മൊയ്തു, ബാബു പോൾ, കെ എം പരീദ്, ഫാദർ ജോസ് പരത്തുവയലിൽ, ഇമാം താഹിർ മൗലവി തുടങ്ങിയവർ പ്രസംഗിച്ചു. ലാക്കാസ റെസിഡൻസി എം ഡി എം യു അഷറഫ് സ്വാഗതവും കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി സി നാസർ കൃതജ്ഞതയും പറഞ്ഞു. പ്രവർത്തന മികവിനുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ തഹസീൽദാർമാരായ റേച്ചൽ കെ വർഗീസ്, കെ എം നാസർ എന്നിവരെ ആദരിച്ചു. കോതമംഗലം പ്രവാസി ഗ്രൂപ്പിന്റെ കീഴിലുള്ളതാണ് ലാക്കാസ റെസിഡൻസി. എ സി ആൻഡ് നോൺ എ സി റൂമുകൾ ഇവിടെയുണ്ട്. വീട് പോലെ സംതൃപ്തി നൽകുന്ന ഒരിടമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജിംഗ് ഡയറക്ടർ എം യു അഷറഫ് പറഞ്ഞു. സ്റ്റാൻഡേർഡ് റൂം മുതൽ ഡീലക്സ്, എക്സിക്യൂട്ടീവ്, അതുപോലെ ചെറിയ ഫ്ലാറ്റ് പോലെ രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഹാള് ഒക്കെ അടങ്ങുന്ന രീതിയിൽ എല്ലാ കാറ്റഗറിയിലും പെട്ട റൂംസ്. ഏറ്റവും നല്ല സേവനം ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. എപ്പോഴും ഒരു കസ്റ്റമറുടെ തൃപ്തിക്ക് അനുസൃതമായിട്ട് ഒരു വീട് വിൽക്കാൻ മറ്റൊരു വീട് എന്ന നിലയിൽ ഞങ്ങൾ അതിന് ലാക്കാസ എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഫീൽ ലൈക്ക് എ ഹോം. ആ ഒരു ഫീൽ ലൈക്ക് എ ഹോം എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വരുന്ന ഓരോരുത്തർക്കും തീർച്ചയായിട്ടും ആ ഒരു ഞങ്ങളുടെ സേവനം ഉണ്ടാകും. ബിസിനസ്.